കാലങ്ങളായിട്ട് നിർത്താതെയുള്ള തുമ്മല്, മൂക്കടപ്പ്, മൂക്ക് ചൊറിച്ചില്, കണ്ണ് ചൊറിച്ചിൽ പോലുള്ള അലർജിന്റെ ബുദ്ധിമുട്ടിലെല്ലാം തന്നെ ബീറ്റാ കാരോട്ടിൻ കൊണ്ട് കുറയ്ക്കാന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുമോ? ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്താണ് ഈ ബീറ്റാ കാരോട്ടിൻ എന്ന് പറഞ്ഞാൽ. ബീറ്റാ കാരോട്ടിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാരറ്റിൽ ബീറ്റാ കാരോട്ടിൻ ഉണ്ട്, അതേപോലെ മത്തങ്ങയിൽ ബീറ്റാ കാരോട്ടിൻ ഉണ്ട്, അതേപോലെ പച്ചക്കറികൾ ഇലക്കറികളിലെല്ലാം ബീറ്റാ കാരോട്ടിൻ ഉണ്ട്. അപ്പൊ ഈ ബീറ്റാ കാരോട്ടിൻ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ കഴിക്കുന്നത് പോലെ എന്താ സംഭവിക്കുന്നത്? അത് കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ വൈറ്റമിൻ എ ആയിട്ട് മാറുന്നുണ്ട്. ഈ വൈറ്റമിൻ എ ശ്വാസകോശത്തിന്റെയും മൂക്കിന്റെയും ഉൾപ്പാളികളൊക്കെ തന്നെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഈ വൈറ്റമിൻ എ ഒരു സംരക്ഷണ കവചം പോലെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തിനെതിരെ? ഈ പൊടി, പുക പോലെയുള്ള അലർജിനെതിരെയൊക്കെ സംരക്ഷണ കവചം പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതുമൂലം തുമ്മല്, കണ്ണ് ചൊറിച്ചിൽ പോലുള്ള അലർജിന്റെ ബുദ്ധിമുട്ടെല്ലാം കുറഞ്ഞു വരാൻ സഹായിക്കുന്നുണ്ട്. അപ്പം ചിക്കനും മട്ടനും മാത്രമല്ല, ഇങ്ങനത്തെ ഇലക്കറികളും പച്ചക്കറികളും കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അലർജികൾക്ക് ഈ വീഡിയോ ഒക്കെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.